കൂട്ടുകാരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥേൻ്റെ പേരാണ് കവിതയുടെ ഗാനമേള. ഒരു ദിവസം ഒരു കർഷകനുണ്ടായിരുന്നു. ആ കർഷകനു കവിതി ഉണ്ടായിരുന്നു. ആ കവിത എപ്പോഴും പണിയെടുക്കും. എന്നാൽ ഒരു കുയിൽ എപ്പം പാട്ടുപാടിയിട്ട് ആ ഗ്രാമത്തെ ഓണട്ടുമായിരുന്നു. എന്നിട്ട് ആ കുയിലിനോട് കവിത കസൂയായിരുന്നു. എന്നിട്ട് ആ കുയിലിനോട് കവിത പറഞ്ഞു, ഏ കുയിൽ എടാ, എനക്ക് ഒന്ന് കാ മനോഹരമായ പാട്ട് പഠിപ്പിച്ച് തരുവോന്ന്. എന്നിട്ട് കുയിൽ പറഞ്ഞു, ഇല്ല ഇല്ല, ഞാനിക്ക് പഠിപ്പിച്ച് തരൂല. എന്നിട്ട് കവിത ബുദ്ധി ഉപയോഗിച്ചിട്ട് എടാ കുയിലേ, നീ എനക്ക് പിന്നിൻ്റെ അല്ല കിട്ടിപ്പോയി അതി മണികളിൽ തരുമെങ്കിലേ ഞാൻ നിനക്ക് മണികൾ തരാം, എന്നാൽ നീ എന്നെ പാട്ട് പഠിപ്പിച്ച് തരുമോന്ന് ചോദിച്ചു. ആ ഞാൻ പഠിപ്പിച്ച് തരാം എന്നാൽ. എന്നാൽ ഒരു നിന്നോ കാര്യം പറയാനുണ്ട് എനിക്ക്. എല്ലാവരും ഉറങ്ങിയ ശേഷം മാത്രം നീ പാട്ട് പാടിക്കും. എന്നിട്ട് കഷം പണിയെത്തിയിട്ട് വന്നിട്ട് ഉറങ്ങിയ പാടും കവിത പാട്ട് പാടുന്നുണ്ട് ഉറങ്ങി ഒരു കരീന സെല്ലിട്ടില്. എന്നിട്ട് ഒരു കരീന സെല്ലിട്ടില് കവിത പാട്ട് പാടി. എന്നിട്ട് ആ കിട്ടിപ്പോ കഷ്ടിട്ടു ആ കാര്യ സാധനം കിട്ടി ആരായിക്കാ പാട്ട് പാടുന്നു എന്ന് വിചാരിച്ചു. എന്നിട്ട് പുറത്തേക്ക് വന്ന് നോക്കിയപ്പോ ഇതാ കടക്കുന്നു കുയിലിങ്ങനെ കവിത ഇങ്ങനെ പാടിഞ്ഞിരുന്ന് കിട്ടിപ്പോ പാട്ട് പാടുന്നു. എന്നിട്ട് ഇവൻ എന്റെ മണ്ടനാണ്, കുയിലിനെ പോലെ അല്ലോ ഇവൻ പാട്ട് പാടുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് കർഷകൻ ഒരു നട്ടം വെടിയേറ്റിട്ട് മുട്ടം വെടിയേറ്റിട്ട് കവിതേന തല്ലി. എന്നിട്ട് കുയിലിന് പറഞ്ഞു, എടാ കുയിലെ, ഞാൻ ഇന്നലെ ഒരു കാര്യം പഠിച്ചു. ഓരോരക്കും ഓരോരു കഴിവ് ദൈവം തന്നിട്ടുണ്ട്. എന്നെ നീ എന്നെ ഈ ഗ്രാമത്തിനെ പാട്ടുകാരെ ഉണർത്തേന്ന് പറഞ്ഞു. അങ്ങനെ കഥ കഴിഞ്ഞു. എന്നാ നിങ്ങൾ ഇനോ പാഠം പഠിച്ചേനെ. എല്ലാവർക്കും ഓരോ കഴിവ് ദൈവം തന്നിട്ടുണ്ട്. താങ്ക് യു.